നമസ്കാരം. പ്രതിരോധ മേഖലയിൽ ശക്തമായ ചുവടുവയ്പ്പുകൾ നടത്തി രാജ്യം. ഇന്ത്യൻ സൈനികരുടെ സുരക്ഷയ്ക്കും കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാനുള്ള ഊർജം നൽകുന്നതിനുമായി 28,732 കോടി രൂപയുടെ ആയുധ സംഭരണം നടത്താൻ കേന്ദ്ര പ്രതിരോധ വകുപ്പ് തീരുമാനിച്ചു. നാളിതുവരെയായി സൈന്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ കരുതലുകൾ നടത്താനുള്ള ആലോചനയിലായിരുന്നു സർക്കാർ. ഈ മേഖലയിൽ കൂടുതൽ ശക്തിയാർജിച്ച് രാജ്യം മുന്നോട്ടു പോകുമ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നും ഭീഷണികൾ നേരിടുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കുന്ന സൈനികരുടെ സുരക്ഷയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ സോം ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, കാർബണേറ്റുകൾ തുടങ്ങിയവ നിർമ്മിക്കും. പ്രതിരോധ മേഖലയിൽ നാം സ്വയം രൂപപ്പെടുത്തിയെടുക്കുന്ന ആയുധങ്ങളുടെ ആത്മനിർഭർ ഭാരതത്തിൻ്റെ ഭാഗമാകാനാണ് രാജ്യം ശ്രമിക്കുന്നത്. കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന ഡിഫൻസ് അസോസിയേഷൻ കൗൺസിൽ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. നമ്മുടെ സൈനികർ വളരെ കാര്യക്ഷമമായി ജോലി ചെയ്യുമ്പോൾ അവരുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ദിനംപ്രതി രാജ്യം നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്തു പോകുന്നുണ്ട്. അവർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഉൾപ്പെടുന്ന ആയുധ സാമഗ്രികൾ നിർമ്മിക്കുന്നത്. ഭീകരവാദികളെ നേരിടുന്നതിനായി DSA 400,000 ക്ലോസ് ക്വാർട്ടർ യുദ്ധ കാർബണേറ്റുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇവ നിർമ്മിക്കുന്നതിലൂടെ നമ്മുടെ രാജ്യത്തെ ചെറുകിട ആയുധ ഉൽപ്പാദന രംഗം കൂടുതൽ മെച്ചപ്പെടുത്തുകയും പരിചയസമ്പൽക്കരിക്കപ്പെടുകയും ചെയ്യും. സമീപകാലങ്ങളിൽ നമ്മുടെ അതിർത്തികളിൽ ഭീകരവാദികൾ നിരവധി ഡ്രോൺ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇനി മുതൽ നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന ഡ്രോൺ മുഖാന്തരം ഇത്തരം സംഭവങ്ങളെ ചെറുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യത്തിൻ്റെ തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി ഇന്ത്യയിലെ കോസ്റ്റ് ഗാർഡുകൾക്ക് 14 ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ വാങ്ങാനുള്ള അനുമതിയും കൊടുത്തു. പുതിയ ഭാരതം ഓരോ മേഖലയിലും ചരിത്രം സൃഷ്ടിക്കുകയാണ്. രാജ്യത്തിൻ്റെ സുപ്രധാന മേഖലകളിൽ കൃത്യമായ സുരക്ഷാ കവചം ഒരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതിർത്തികളിൽ കാവൽ നിൽക്കുന്ന സൈനികരുടെ സുരക്ഷ മറ്റേതിനേക്കാളിലും പ്രധാനമാണ്. സർക്കാർ ഈ കാര്യത്തിൽ വളരെ ഗൗരവമായി തന്നെ ആലോചന നടത്തിയിരുന്നു. ഇതിനുവേണ്ടി പ്രത്യേക പാക്കേജും കണ്ടെത്തിയിരുന്നു. രാജ്യം വളർച്ചയുടെ പടവുകൾ താണ്ടുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അനുഭവിക്കേണ്ടത് നമ്മുടെ സൈനികരാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, തത്വമയി ന്യൂസ്.